ഈ മ്യൂസിയത്തിൻ്റെ ഒരു പ്രത്യേകത തന്നെ നാല് വശത്തോടെ ഇന്ന് ഡോറാണ്. ഈ റോഡ് സൈഡ് ഇങ്ങനെ നിരനിരനിരയായിട്ട് ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുകയൊരു ഇവിടെ തന്നെ അവിടെ ചെയ്യുന്നത് ചില്ലറക്കാരല്ല. ആ കാണുന്ന ഒരു മസ്ജിദ്, ആ മസ്ജിദിനകത്താണ് ക്ലോസ് ഇങ്ങനെ നിലനിൽക്കുന്നത്. പണ്ടുള്ള അലാമച്ചന്മാരെ നമ്മളിപ്പോൾ നിൽക്കുന്നത് ജാം നഗറിലാണ്. ജാം നഗറിലോട്ട് നമ്മൾ എൻ്റർ ചെയ്യാൻ വേണ്ടി പോവാണ്. പോകുന്ന വഴിയിൽ തന്നെ ഒത്തിരി ഒത്തിരി ചെടിച്ചട്ടികൾ ഇങ്ങനെ പല പല രീതിയിലുള്ള ചെടിച്ചട്ടികൾ ഇങ്ങനെ വിറ്റുകൊണ്ടിരിക്കുന്ന സ്ഥലത്തോടാണ് പോകുന്നത്. നമ്മൾ ആദ്യം പോകുന്നത് പറഞ്ഞാൽ ഇവിടെ ടൂറിസ്റ്റ് പ്ലേസ് ഉണ്ട്, അങ്ങോട്ടാണ് ആദ്യം പോകുന്നത്. ചെറിയൊരു ടൂറിസ്റ്റ് പ്ലേസും ബുദ്ധൻ്റെ ഒക്കെ കുറേ ക്ഷേത്രങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് പോയി വിസിറ്റ് ചെയ്തിട്ട് ഈ റോഡ് സൈഡ് ഇങ്ങനെ നിരനിരനിരയായിട്ട് ഇങ്ങനെ വിറ്റുകൊണ്ടിരിക്കുകയൊരു ഇവിടെ തന്നെ അവിടെ സ്റ്റേയും കാര്യങ്ങളെല്ലാം ചെയ്യുന്നു. ചില്ലറക്കാരല്ല. നമ്മൾ ജാംനഗറിലെ ചെറിയൊരു മാർക്കറ്റിൽ കൂടി ഇങ്ങനെ പതുക്കെ റൈഡ് ചെയ്ത് ഒരു ഒരു ലേക്കും അതിൻ്റെ തൊട്ടടുത്തൊരു ഫോറസ്റ്റ് പോലൊരു സംഭവമാണ്, അങ്ങോട്ട് പോവാം. നമ്മൾ ലക്നൗഡ് പാലസിൻ്റെ ഫ്രണ്ടിലെത്തി. ലക്നൗഡ് എന്നല്ല, പാലസിൻ്റെ പേരാണത്. നമ്മളീ ടിക്കറ്റും കാര്യങ്ങളെല്ലാം എടുത്തുകൊണ്ട് അകത്തോട്ട് കയറാൻ വേണ്ടി പോവാം. ഗുജറാത്തിലെ ജാംനഗർ എന്ന് പറഞ്ഞ സ്ഥലത്തെ ലക്നൗ തടാകത്തിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. 17-ാം നൂറ്റാണ്ടിലാണ് ഈ തടാകത്തിൻ്റെ നിർമ്മിതി. അന്ന് ഇതിനെ രാംകാട്ട് തടാകമെന്നാണ് വിളിച്ചിരുന്നത്. മനുഷ്യനിർമ്മിതമായ തടാകത്തിൻ്റെ ഒരു ഉൾഭാഗങ്ങളിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. തടാകത്തിൻ്റെ മധ്യഭാഗത്ത് തന്നെ ഒരു മ്യൂസിയവും അവിടെ നിർമ്മിച്ചിരിക്കുന്നു. അതിമനോഹരമായൊരു മ്യൂസിയമാണ്. രാത്രി കാലഘട്ടങ്ങളിൽ ലൈറ്റിൻ്റെ ഒരു മനോഹരമായ വീഡിയോസും കാര്യങ്ങളൊക്കെ എടുക്കാൻ പറ്റുന്ന ഒരു മൊമെൻറ്റിലാണ് ഈ മ്യൂസിയം നിർമ്മിച്ചിരിക്കുന്നത്. ഈ മ്യൂസിയത്തിലേക്ക് ഏകദേശം എൻട്രി ആയിട്ട് 200 രൂപയാണ്. നമ്മൾ ക്യാമറയോ മൊബൈലോ വല്ലതോ ഉപയോഗിച്ച് ഫോട്ടോ കാര്യങ്ങൾ എടുക്കുകയാണെങ്കിൽ 50 രൂപ അവിടെ ടിക്കറ്റും കാര്യങ്ങളൊക്കെ എടുക്കണം. അല്ലാതെ നമുക്ക് എൻട്രൻസ് ഫീസായിട്ട് 10 രൂപയാണ് ഈടുവെക്കുന്നത്. 17-18-ാം നൂറ്റാണ്ടിലാണ് തടാകത്തിൻ്റെ നിർമ്മാണങ്ങളും കാര്യങ്ങളും എല്ലാം. തടാകത്തിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 75-ഓളം അത്ഭുത പ്രതിഭാസമുള്ള പക്ഷികളാണ് ഇവിടെ വളർത്തുന്നത്. ഇവർ ജാംനഗറിൻ്റെ മധ്യഭാഗത്താണ് ഈ മ്യൂസിയവും ഈ തടാകവും നിലകൊള്ളുന്നത്. നഗരത്തിൻ്റെ ഏറ്റവും മധ്യഭാഗങ്ങളിലാണ് ഈ മ്യൂസിയം നിലകൊള്ളുന്നതും മെയിൻ ഒരു വരുമാനമാണ് ഈ ജാംനഗറിലെ മെയിൻ മ്യൂസിയവുമാണിത്. ടൂറിസ്റ്റുകളും അവിടെയുള്ള അന്തേവാസികളും ഏറ്റവും കൂടുതൽ ആശ്രയിക്കുന്നൊരു മ്യൂസിയമാണ്. രാത്രി കാലഘട്ടങ്ങളിലാണ് എല്ലാവരും കൂടുതൽ വരുന്നത്. ഫോട്ടോയും കാര്യങ്ങളും വീഡിയോസും കല്യാണത്തിന് ആവശ്യത്തിനായുള്ള വീഡിയോസും കാര്യങ്ങളും എല്ലാം എടുക്കുന്നതിന് വേണ്ടിയാണ് രാത്രി കാലഘട്ടങ്ങളിൽ വരുന്നത്. ലൈറ്റിൻ്റെ അഭാവത്തിലുള്ള പ്രത്യേക വാട്ടർഫാൾസിൻ്റെ ഒരു മൊമെൻറ്റ്സ് എല്ലാം ഇതിനകത്ത് കൊടുക്കുന്നുണ്ട്. മ്യൂസിയത്തിന് ഏകദേശം 4 ഡോറുകളാണുള്ളത്. നമ്മൾ മ്യൂസിയത്തിനകത്തൊന്നും കയറാൻ പറ്റിയില്ല. നമ്മളുടെ കയ്യിൽ പൈസയും കാര്യങ്ങളും എല്ലാം കുറവായതുകൊണ്ട് മ്യൂസിയത്തിൻ്റെ ചുറ്റുഭാഗങ്ങളിലുള്ള കാര്യങ്ങളാണ് നമ്മൾ ഷൂട്ടും കാര്യങ്ങളെല്ലാം ചെയ്യുന്നത്. നഗരത്തിൻ്റെ മധ്യത്തിലോട്ട് വരുമ്പം ചുറ്റുമതിലിൽ കൊണ്ട് നിർമ്മിച്ച ഒരു ഗാർഡനിനകത്താണ് ഈ തടാകവും ഈ മ്യൂസിയവും നിലനിൽക്കുന്നത്. നമ്മൾ ഷൂട്ട് ചെയ്യുന്നത് ക്യാമറ ഇടയ്ക്കൂടെ എടുക്കും. അന്നേരം സെക്യൂരിറ്റി വരുമ്പോൾ നമ്മൾ നേരെ മൊബൈല് വെച്ചാണ് ഷൂട്ടും കാര്യങ്ങളെല്ലാം ചെയ്യുന്നത്. ഏകദേശം 100 രൂപയാണ് ഈടാക്കേണ്ടത് ടിക്കറ്റിൻ്റെ. ടിക്കറ്റ് കൂടാതെ അഡീഷണൽ 100 രൂപ കൊടുത്താലേ വീഡിയോസ് എടുക്കാനുള്ള പെർമിഷൻ കിട്ടത്തുള്ളൂ. ഇവിടുത്തെ പ്രത്യേകമായുള്ള യാത്രാ സൗകര്യങ്ങൾ, 5 കിലോമീറ്റർ ഡിസ്റ്റൻസിൽ റെയിൽവേ സ്റ്റേഷനും ബസ് സ്റ്റാൻഡും അടുത്തടുത്താണ് ഇതിൻ്റെ ഒരു പ്രത്യേകത തന്നെ. വിശ്രമിക്കാൻ തന്നെ ഇതിൻ്റെ ചുറ്റുഭാഗങ്ങളിൽ മൊത്തം കൂടാരങ്ങൾ പോലെ ഇവർ നിർമ്മിച്ചിരിക്കുന്ന കല്ല് കൊണ്ടുള്ള പ്രത്യേകതരമായ ഉള്ള കൂടാരങ്ങളുണ്ട്. അതിനകത്ത് വിശ്രമവും കാര്യങ്ങളും എല്ലാം ചെയ്യാൻ പറ്റുന്നൊരു കേന്ദ്രവുമാണ് ഇത്. ജാംനഗറിലാണ് സ്ഥിതി ചെയ്യുന്നത്. നമ്മളിനി വെളിയിലോട്ട് നിന്നിങ്ങനെ വീഡിയോസ് ഒക്കെ എടുത്ത് നമ്മളിങ്ങനെ ചുറ്റിന് ഇപ്പോൾ നമ്മൾ അതിൻ്റെ വെളിയിലത്തെ റോഡിലോട്ട് ഇറങ്ങി. നമ്മളിങ്ങനെ അടുത്തൊരു ക്ഷേത്രമുണ്ട്, ആ ക്ഷേത്രത്തിലോട്ട് നമ്മൾ പോകാൻ പോകാം. ബൂജിയോക്കോക്കോ എന്ന് പറഞ്ഞൊരു സ്മാരകമായിരിക്കും. പക്ഷെ ഇവിടെ കൺസ്ട്രക്ഷൻ നടന്നുകൊണ്ടിരിക്കുന്നതുകൊണ്ട് ഇവിടെ എല്ലാം അടച്ചിട്ടേക്കുക. ഇത് നമ്മുടെ ഈ ലേക്കിൻ്റെ തൊട്ടടുത്ത് തന്നെയുള്ളൊരു സംഭവം തന്നെയാണ്. ഇവിടെ ഇങ്ങനെ കൺസ്ട്രക്ഷൻ നടക്കുന്നതുകൊണ്ട്
ഇവിടെ എല്ലാം ഇങ്ങനെ പൊളിച്ചു വാരി ഇട്ടേക്കുക. അവിടുത്തേക്ക് ഇങ്ങനെ കട്ടയൊക്കെ ഇങ്ങനെ റോഡരികിൽ തന്നെ അടുക്കി വെച്ചിരിക്കുന്നത്. ഇതിൻ്റെ എൻട്രൻസ് ഈ വഴിയാണ് വരുന്നത്. നമ്മളിത് കാണാൻ വേണ്ടി ഇങ്ങോട്ട് വന്നു. ഇതാണ് പഴയ ജാംനഗർ. പഴയ ജാംനഗറിലെ ഒരു ഒരു എൻട്രൻസ് ആയിട്ട് നമ്മൾ കയറി വരുന്നത്. പഴയ ജാംനഗർ പുതിയ ജാംനഗർ വഴി നമ്മൾ ഇങ്ങോട്ട് വന്ന് കയറി വരുന്നത്. ഇവിടുത്തെ ചെറിയ ചെറിയ ഏരിയകളത് പഴയ പഴയ കടകളാണ് ഇവിടെ മൊത്തവും. പിന്നെ അപ്പുറം ഇപ്പുറമൊക്കെ പുതിയതായിട്ടുള്ള ചെറിയൊരു മാർക്കറ്റ് പോലെ ഇവിടെ സെറ്റ് ചെയ്തു. ആ കാണുന്നൊരു മസ്ജിദാണ്. ആ മസ്ജിദിനകത്താണ് ഈ ക്ലോക്ക് ഇങ്ങനെ നിലനിൽക്കുന്നത്. പണ്ടുള്ളവർ ഇതിനെ അസുഖമായിട്ട് ഇവിടെ ജാംനഗർ വന്നപ്പോൾ ഒരാൾ നമ്മൾ വെള്ളമൊക്കെ മേടിച്ച് തരാൻ വേണ്ടി പോവാം. അങ്ങനെ നമ്മൾ ഒരുപാട് ദിവസത്തിന് ശേഷമാണ് ബ്ലോഗ് ചെയ്യുന്നത്. അങ്ങനെ പതുക്കെ നമ്മൾ ഹൈവേ കൂടെ ഇങ്ങനെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ദോഹൽ എന്ന് പറഞ്ഞ സ്ഥലത്തോട്ടാണ് പോകുന്നത്. ജാംനഗറിൽ നിന്ന് നമ്മുടെ ദോഹൽ എന്ന് ഏകദേശം 34 കിലോമീറ്റർ ഉണ്ട്. അവിടെ നമ്മൾ കച്ചിലേക്കാണ് പോകുന്നത്. കച്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാകിസ്ഥാനും ഇന്ത്യ ബോർഡറാണ്. ഗുജറാത്തിലെ വാഗാ ബോർഡർ എന്ന് പറയും. പിന്നെ പഞ്ചാബ് വേറെ വാഗാ ബോർഡർ ഉണ്ട്. ഇതിപ്പോൾ കച്ച് കഴിഞ്ഞ് പിന്നെ പാകിസ്ഥാൻ, അങ്ങനത്തെ ഒരു ബോർഡറുണ്ട്. ആ ബോർഡറിലേക്ക് ഏകദേശം 234 കിലോമീറ്റർ ഉണ്ട്. നമ്മൾ അങ്ങോട്ടാണ് യാത്ര തിരിക്കുന്നത്. നമ്മൾ ഹൈവേ കൂടെയാണ് പോകുന്നത്. ചെറിയ റോഡും കാര്യങ്ങളൊന്നും ഇവിടെ ഇല്ല. അങ്ങനെ രാത്രിയായി. നീ പെട്രോൾ പമ്പോ അല്ല പള്ളിയോ അല്ല അമ്പലത്തിൻ്റെ തിണ്ണയിലോ വല്ലതും പോയി കിടന്ന് ഉറങ്ങണേ. നീ ഒന്നും കഴിക്കാനും പറ്റിയില്ല. അപ്പോൾ അതൊക്കെ ഇങ്ങനെ റൈഡ് ചെയ്തുകൊണ്ടിരിക്കുക നൈറ്റ്. ഇവിടെ ഏകദേശം ഒരു 7.5 കാണും. 7.5 കഴിഞ്ഞാൽ പകല് പോലെ. നമ്മളവിടുത്തെ ഒരു 6 മണിയുടെ ഒരു അന്തരീക്ഷം ഇവിടെ എപ്പോഴും കാണുന്നത്. നമ്മുടെ 7 മണി എന്നൊക്കെ പറഞ്ഞാൽ കുക്കാവ് ഇരുട്ടായി. പെട്ടെന്ന് അങ്ങ് ഇരുട്ട് കൂടും അവിടെ നമ്മുടെ അവിടെ. ഈ ഒരു 15 കിലോമീറ്ററൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു പെട്രോൾ പമ്പ് കിട്ടും. അവിടെ സ്റ്റേ അടിക്കാനുള്ളൊരു പ്ലാൻ. അതിനിടയ്ക്ക് വെച്ച് പെട്രോൾ പമ്പുണ്ട്. പക്ഷേ അവിടെ വലിയ മെച്ചമൊന്നുമില്ല. കിടക്കാനൊന്നും പറ്റത്തൊന്നുമില്ല. തറയോടൊന്നും ഇല്ലാത്തതുകൊണ്ട് ഫുള്ള് പൊടിയും കാര്യങ്ങളൊക്കെ. രാത്രി ഫുള്ള് ബ്ലോക്കാണ്. നമ്മൾ ഈ ഒരു ചെറിയ റോഡിൽ കൂടെ കയറാൻ വേണ്ടി പോവുക. അങ്ങനെയുള്ളൊരു പെട്രോൾ പമ്പ് കിട്ടി നമുക്ക് ലാസ്റ്റ്. നമ്മൾ കുറേ നേരം ചവിട്ടി വന്നപ്പോൾ ഒരു ചെറിയൊരു പെട്രോൾ പമ്പ് കിട്ടി. അതാണ് സ്റ്റേയും കാര്യങ്ങളും ചെയ്യുന്നത്. നമ്മൾ നേരെ കച്ച് ബുച്ച് എന്ന് പറഞ്ഞ സ്ഥലത്തോട്ടാണ് പോകുന്നത്. ദോഹൽ എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമ്മൾ സ്റ്റേയും കാര്യങ്ങളും ചെയ്യുന്നത്. ഇപ്പോൾ ലൈറ്റ് ഓഫ് ആക്കിയോടാണ് ഇരുട്ട് കാണിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് മാക്സിമം സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ഒരു ബിഗ് ബൈ.